ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രണ്ട് വിഭവങ്ങളാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. ഒന്ന് കിളിമീൻ ഫ്രൈയും അതുപോലെ തന്നെ മത്തി പച്ചയ്ക്ക് മുളകിട്ട കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ആദ്യം തന്നെ നമുക്ക് മത്തി മുളക് കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, നമുക്കിതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. മൺചട്ടിയിലേക്ക് ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി ഉണ്ട്, ഇതിൽ ചെറിയ വെളുത്തുള്ളിയാണ്. അതുകൂടി നമുക്കിതുപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിത് എണ്ണയിൽ വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന ഒരു കറിയാണ്. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഒരു 10 12 അല്ലിയോളം ഉണ്ട്, 15 അല്ലിയോളം എടുക്കാം. അതുകൂടി നമുക്ക് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി എരിവുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എരിവില്ലാത്തതാണെങ്കിൽ 5 6 എണ്ണം വരെ എടുക്കാവുന്നതാണ്. 3 പച്ചമുളക് നടുവേ കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, സാധാരണ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി 1 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്, അതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം പച്ച വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് എണ്ണ കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ വെള്ളം ചേർക്കേണ്ടതായിട്ട് വരില്ല. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മാത്രമാണ് എണ്ണ ചേർത്തിട്ടുള്ളൂ. ഇനി ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കയ്യിലൊഴിച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂണൊക്കെ മതിയാകും. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. കുക്കിംഗ് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്കും അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ പറ്റുന്ന നല്ലൊരു കറിയാണിത്. ഏത് മീനിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാനിവിടെ 1/2 കിലോ മത്തി എടുത്ത് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇത് മീൻ മുട്ടയാണ്, മീനിൻ്റെ പനഞ്ഞിൽ എന്നൊക്കെ പറയാറുണ്ട്. അതുകൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ വെച്ച് കുഴച്ചെടുക്കുക. നമ്മൾ കൈ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. നിങ്ങൾക്കിനി കൈ വെച്ച് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് സ്പൂണോ തവിയോ ഏത് വെച്ചിട്ട് വേണമെങ്കിലും കുഴച്ചെടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഒരു 2 മണിക്കൂറോളം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി പെട്ടെന്നൊക്കെ നിങ്ങൾക്ക് കറി തയ്യാറാക്കുകയാണെങ്കിൽ 1/2 മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഞാനിവിടെ 2 മണിക്കൂർ നേരം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക്, നിങ്ങൾ കൊടംപുളിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആദ്യം നമ്മൾ തിരുമ്മി വയ്ക്കുന്ന സമയത്ത് തന്നെ അതിൽ ആവശ്യമായ പുളി കൊടംപുളി ഇട്ട് കൊടുക്കുക, എന്നിട്ട് തിരുമ്മിയെടുക്കുക. ഞാനിവിടെ വാളൻ പുളിവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് കറിക്ക് എത്ര വെള്ളമാണോ ആവശ്യം ഗ്രേവിക്ക് വേണ്ട വെള്ളം കൂടെ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്ന് കൈ വെച്ച് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഒരു അടപ്പ് വെച്ച് നമുക്ക് അടുപ്പ് കത്തിച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് ഇതാ തിളച്ച് വരുന്നുണ്ട്. ഒരു 10 മിനിറ്റോളം നമ്മളിതാ തിളപ്പിച്ചിട്ടുണ്ട്. 2-3 പ്രാവശ്യം ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അത് ഇളക്കാൻ പാടില്ല, ഇളക്കിക്കഴിഞ്ഞാൽ മത്തിയൊക്കെ പൊടിഞ്ഞു പോകും. ഇത് നമുക്ക് ഏത് മീനിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിവിടെ 1 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. ഇനി 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തു. അടുപ്പ് ഓഫ് ചെയ്യുക. എന്നിട്ട് അടപ്പ് വെച്ച് നമുക്കൊന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ ആ പച്ച വെളിച്ചെണ്ണ കറിവേപ്പില ഇതിൻ്റെ എല്ലാം മണം ആ കറിയിലേക്ക് പിടിച്ച് നന്നായിട്ട് നല്ലൊരു മണവും രുചിയൊക്കെ ഉള്ളൊരു നല്ല കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കിളിമീൻ ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ കിളിമീനാണ് എടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലുതുമല്ല ചെറുതുമല്ല, ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള കിളിമീനാണ്. നമുക്കിതിനുള്ള മസാല തയ്യാറാക്കാം. 1 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തു. 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതുകൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൂടുതൽ ഞാൻ ചേർക്കാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. മുളക് പൊടിയേക്കാളും കൂടുതൽ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി, അതൊരു കളറിന് വേണ്ടി മാത്രം ചേർക്കുകയാണ്. എരിവിന് വേണ്ടി നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്.
രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായി കുഴച്ചെടുക്കുക. ഇതിനു മുമ്പ് ഞാൻ രണ്ട് മൂന്ന് തരത്തിലുള്ള മീൻ ഫ്രൈൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അത് അരച്ചിട്ട് ചെയ്യുന്നൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണത്. അപ്പം നിങ്ങൾ കണ്ടു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞാൽ മതി. ഇതാ ഇനി രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഞാനൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അതായത് കട്ടിയായതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തത്. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ ഓരോ കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് വലിയ മീനാണെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മുറിക്കുന്നൊന്നുമില്ല, അത്യാവശ്യം ഒരു ഇടത്തരം വലിപ്പമുള്ള മീനായതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ നമ്മുടെ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എല്ലാ മീനിലേക്കും ഞാൻ മസാല നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ മസാല തിരുമ്മി വെച്ചിട്ടുള്ളത് ഒരു ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇനി നിങ്ങൾക്ക് തലേ ദിവസമൊക്കെയാണ് മീന് കിട്ടുന്നതെങ്കിൽ നാളത്തേക്കാണെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ നന്നായിട്ട് തിരുമ്മി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഈ രണ്ട് നമ്മൾ ഇനി ഫ്രൈ ചെയ്യാൻ പോവാണ്. ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ വെച്ചു, രണ്ട് തണ്ട് കറിവേപ്പില ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ മീൻ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മീൻ ഒട്ടും തന്നെ പൊടിഞ്ഞു പോവാതെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും. ഈ മീന് രണ്ട് ഭാഗം ഒരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കിളിമീൻ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. എങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം. അങ്ങനെ നമ്മുടെ കിളിമീൻ ഫ്രൈയും നമ്മുടെ മത്തി മുളകിട്ടതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.